സഭയ്ക്കു വേണ്ടി എന്നും പ്രാർത്ഥിക്കണം. സഭ എന്ന് പറഞ്ഞ മക്കളെ നമ്മളാ ഓർത്തേ. സഭ വേറെ ഏതോ സഭയ്ക്കെതിരെ ഒത്തിരി പേര് ചീത്ത വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. സഭ ഇങ്ങനെയാണോ? സഭ എന്നതാ? സഭ നാമാണ്. ലോഹയിട്ട അച്ഛന്മാരും സിസ്റ്റേഴ്സും സഭ നോ. ഞാനൊരു വീട്ടിലെ അംഗമാ. ഞാൻ മരിച്ചുപോയാൽ എന്നെ അടക്കുന്ന വാത്തം പറയാ. എൻ്റെ ഇടവക പള്ളിയിലാണ്, പുത്തന്നടയിലെ കുഞ്ഞുകുട്ടിച്ചേട്ടൻ വളർത്തുപിതാവായിട്ടുള്ള കുടുംബത്തിലെ അംഗമാണ് ഞാൻ. അവരെൻ്റെ സഭയുടെ ഭാഗമാ. അവിടെ വിശ്വാസമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. സഭ എന്ന് പറയുന്നത് നാമാണ്. വേറെ ഒന്നിലെ ചൂണ്ടി സഭയ്ക്കെതിരെ പറയരുത്. സഭയ്ക്കെതിരെ പറയുമ്പോൾ നമുക്കെതിരെ നമ്മൾ പറയുകയാണ്. സഭയെ വിശുദ്ധീകരിക്കാനുള്ള കടമയും ബാധ്യതയും എനിക്കാണ്, നിങ്ങൾക്കാണ്, നാം ഓരോരുത്തരുമാണ്. നിങ്ങളെയും അജഗണം മുഴുവനെയും കുറിച്ച് നിങ്ങൾ ജാഗരൂകരായിരിക്കുവിൻ. ക്രിസ്തു സ്വന്തം രക്തത്താൽ നേടിയെടുത്ത ദൈവത്തിൻ്റെ സഭയെ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിയോഗിച്ച അജപാലകരാണ് നിങ്ങൾ. അതുകൊണ്ട് നാമാണ് സഭ. ഈ സഭയുടെ എല്ലാ നന്മകളും അനുഭവിക്കുന്ന നാമാണ്. സഭയിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ കൗദാശിക വരപ്രസാദ സമ്പത്ത് മുഴുവനും സകലത്തിൽ ലഭിക്കുന്ന നമ്മളാണ്. അതുകൊണ്ട് തന്നെ തിരുസഭ ഏകമാണ്, തിരുസഭ വിശുദ്ധമാണ്, തിരുസഭ ശ്ലൈകികമാണ്, തിരുസഭ കാതോലികമാണ്. പഠിക്കണം. സഭ നാമാണ്. അതുകൊണ്ട് സഭയെ സ്നേഹിക്കണം, സഭയെ ഇഷ്ടപ്പെടണം, സഭയെ വളർത്തണം.